മലയാള ഭാഷയുടെ ലാവണ്യവും ചൈതന്യവും ആദ്യമായി പുറത്തു കൊണ്ടുവന്ന മഹാനായ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. സാധാരണക്കാരുടെ ജീവിതത്തെ അടുത്തറിഞ്ഞ് അത് കഥാപാത്രങ്ങളും കഥകളാക്കിയും വൈക്കം മുഹമ്മദ് ബഷീർ അനുഭവങ്ങൾ തന്നെയാണ് സൃഷ്ടിയെന്ന് തെളിയിച്ചു. 1908 ജൂൺ 19 വൈക്കം തലയോളപ്പറമ്പിൽ ഖാൻ അബ്ദുറഹ്മാന്റെയും കുഞ്ഞാറ്റി എന്ന് വിളിക്കുന്ന കുഞ്ഞാറ്റിയുമ്മയുടെയും പുത്രനായിട്ട് കലാകാരൻ ജനിച്ചു. ന്റെ ആശയം മുറുകെ പിടിച്ചെന്ന കുറ്റത്തിന് പുറത്താക്കിയതിനെ തുടർന്ന് സ്വാതന്ത്ര്യ സമര പ്രവർത്തകർക്കായി കോഴിക്കോടെത്തി. പിന്നീട് നീണ്ട 10 വർഷത്തെ ജയിൽ ജീവിത ശേഷം കുടുംബ വീട്ടിൽ തിരിച്ചെത്തി. 1943 ആദ്യ കൃതിയായ പ്രേമലേഖനം പുറത്തിറക്കി. ബഷീറിന്റെ മികച്ച സ്ത്രീ കഥാപാത്രമായിരുന്നു സാറാമ്മ. എന്നാൽ സ്നേഹത്തിന്റെ മറ്റൊരു പ്രതീകമായിരുന്നു ബാല്യകാല സഖിയിലെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്. പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ. പിന്നീട് അങ്ങോട്ട് നിരവധി കഥാപാത്രങ്ങൾ. എട്ടുകാലി മമ്മു, ഒറ്റക്കണ്ണൻ ഫഹ്മദ്, എൻ്റെ ഉപ്പുപ്പാക്കറാനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മികച്ച നോവലുകളിൽ ഒന്നായിരുന്നു ഇത്. അതിലെ കുഞ്ഞു പാത്തുമ്മയും അവളുടെ സംഭാഷണ ശൈലിയും വൈവിധ്യമാർന്നതായിരുന്നു. അതുപോലെ തന്നെ മുത്തളി പാത്തുമ്മ അവളുടെ രംഗുണരുന്ന കിനാവിലുദിച്ചത്. സുൽത്താൻ എന്നറിയപ്പെടുന്ന ഈ എഴുത്തുകാരൻ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ. പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ. രണ്ട് നദികൾ കൂടി ചേർന്നാൽ ഒരു വലിയ നദിയാകും. അപ്പോൾ രണ്ടൊന്നുകൾ കൂടി ചേർന്നാൽ എല്ലാം കൂടെ ചേർന്ന് ഉമ്മണി വലിയ റെഡിയായി വിചാരിച്ചോ? ഉമ്മണി വലിയൊന്നേ. പോയി വലിയ ചെറുക്ക ഉമ്മണി വലിയ ഉമ്മണി വലിയ ഒന്നേ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ. പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്. പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ. കാത്തിരുന്ന് കാൽ ധരിച്ചു പോയി. കാത്തിരുന്ന് കാൽ ധരിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കൺമണിയെ
കൺകൊതിച്ചു പോയി കണ്ണുകളാൽ കൽവുകളിൽ കല്ലെറിയുന്നോളെ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോ പള്ളിലന്നു നമ്മൾ ഒത്തൊരുമിച്ചോതിടുമ്പോൾ ഓർത്തു ഞാൻ നിൻ കൽവിലുണ്ടൊരു മുഹബത്തിൻ പൂവ് ചെമ്പരത്തിച്ചോട്ടിലന്ന് ഒത്തുകളിച്ചിടും നേരം ഓർത്തു ഞാനന്നു നിന്റെ മാരനാണെന്ന് നീ എന്നും എന്റെ ബാല്യകാല സഖിയാണെടി ഞാനിന്നും നിന്റെ മാത്രം മജീദാണെടി ഒത്തുപള്ളിലന്നു നമ്മൾ ഒത്തൊരുമിച്ചോതിടുമ്പോൾ ഓർത്തു ഞാൻ നിൻ കൽവിലുണ്ടൊരു മുഹബത്തിൻ പൂവ് കണ്ടും ഞാൻ കേൾക്കാതെ കേട്ടും ഉള്ളിന്റെ ഉള്ളിൽ ഇഷ്ടം തീർത്തു ഒരു പൂവെനിക്കായി നീ നൽകുന്ന നേരം കരളിന്റെ ചെപ്പിൽ മുഹബത്ത് പൂത്തു കൽവിലെ നോവായി കാത്തിരുന്നു നെഞ്ചിനുള്ളിൽ ഞാൻ നോറ്റിരുന്നു സുഖനൊമ്പര മധുചന്ദ്രികയായി നിന്നു സുഖനൊമ്പര മധുചന്ദ്രികയായി നിന്നു ഒത്തുപള്ളിലന്നു നമ്മൾ ഒത്തൊരുമിച്ചോതിടുമ്പോൾ ഓർത്തു ഞാൻ നിൻ കൽവിലുണ്ടൊരു മുഹബത്തിൻ പൂവ് മുഖമൊന്നു കണ്ടാൽ എന്നേഴാം മാനത്ത് 1000 നക്ഷത്രം താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ പങ്കുറങ്കുള്ളോളെ പൂനിലാവ് വന്നു ഒരു കുത്തിമുല്ലേ കുടമുല്ലേ മറ്റുള്ളവരറിയാതെ മനതാരിലൊളിപ്പിച്ച മലർക്കൂടയ ദേഹം പിടിച്ചു പറ്റി മലർക്കൂടയ ദേഹം പിടിച്ചു പറ്റി പകരമായി എനിക്കൊരു സമ്മാനം തന്നു മാരൻ പണമല്ല പൊന്നല്ല മണിമുത്തല്ല ഒരു കൂട്ടം